ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ് എഐ ക്യാമറയും അതിനു പിന്നാലെ വന്ന അഴിമതി വിവാദങ്ങളും. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും മാറി മാറിയാണ് ഈ വിഷയത്തിൽ വാർത്താ സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇതിൽ അഴിമതി എന്തെങ്കിലും നടന്നിട്ടുണ്ടോ? ഇതിനെല്ലാം ജനങ്ങൾ എങ്ങനെയായിരിക്കും നോക്കിക്കാണുന്നത്? ഇതിനെല്ലാം അവരെങ്ങനെയായിരിക്കും വിലയിരുത്തപ്പെടുന്നത്? മുഖ്യമന്ത്രിക്ക് ഇതിൽ പങ്കുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നുണ്ടോ? ഇതെല്ലാം നമുക്ക് അവരോട് ചോദിച്ചറിയാം. ഭരണപക്ഷത്തിലെ ആൾക്കാരാകുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ. കോൺഗ്രസ് ലക്ഷ്യം പറഞ്ഞ പ്രത്യേകം ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇത് രാഷ്ട്രീയമാണല്ലോ. കുറ്റപരമായിട്ട് അങ്ങും ഇങ്ങെല്ലാം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. ആരോപണങ്ങൾ ഉന്നയിക്കണമല്ലോ. പിന്നെ തീർച്ചയായിട്ടും മൊത്തം അഴിമതിയല്ലേ, കൊള്ളയടിക്കല്ലേ, തീവട്ടിക്കൊള്ള. ഇതിൽ പരം ഒരു കൊള്ളയുണ്ടോ? എവിടെയെങ്കിലും ഉണ്ടോ? ഞാൻ ഈ സംസ്ഥാനം വിട്ടുപോവുകയാണ്. തീവട്ടിക്കൊള്ള, ഇതിൽ കൂടുതൽ എന്താ പറയാനുള്ളത്? തീർച്ചയായിട്ടും മാഫിയ ജനറലല്ലേ, മാഫിയ ജനറലാണെന്ന് പറഞ്ഞ ജസ്റ്റിസ് സുകുമാരനാണ്. ജസ്റ്റിസ് സുകുമാരൻ ഗോൾഡ് മെഡൽ കിട്ടിയ ആളാണ്, ഒന്നാം റാങ്ക്കാരൻ. അയാൾ പറഞ്ഞാൽ പിന്നെ അതിൻ്റെ അപ്പുറം. അതിനിപ്പോൾ കുറേ അഴിമതികൾ അവർ പ്രതിപക്ഷ നേതാവ് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്ന അഴിമതി ഉണ്ടാവണം. എന്താണ്, മുഖ്യമന്ത്രിക്ക് നേരിട്ട് പങ്കുണ്ടോയെന്ന് അറിയില്ല. പക്ഷേ മുഖ്യമന്ത്രിയെ നേരിട്ടല്ലെങ്കിലും ഒരു ചെറിയൊരു പങ്ക് കാണും എന്ന് വിചാരിക്കും. കാണാൻ സാധ്യതയുണ്ട്. കുറേ വാർത്തകളിങ്ങനെ വരുമ്പോഴും നമുക്ക് സ്വാഭാവികമായിട്ടും എന്തെങ്കിലും സംശയം വരുത്തില്ലേ, അത് തോന്നിയിട്ടുണ്ട്. അല്ല, എനിക്കങ്ങനെ വിശ്വാസമൊന്നുമില്ല. അത് തെളിയിച്ചു കഴിഞ്ഞാൽ വിശ്വസിക്കാം, അല്ലാതെ എനിക്ക് അഭിപ്രായം പറയാൻ പറ്റത്തില്ല. കാര്യം ഞാൻ സർക്കാർ ഉദ്യോഗസ്ഥനാണ്. മുഖ്യമന്ത്രിക്കെതിരെ പരാതി വരുന്നതിൽ കഴമ്പുണ്ടോന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല. അത് സാധ്യത കുറവാണ്. അതേസമയം അതിൽ അഴിമതി ഉണ്ടെന്നുള്ളത് വ്യക്തമാണ് നമുക്ക് വാർത്തകളിൽ നിന്ന്. അതിൽ മുഖ്യമന്ത്രിയുടെ പേരിൽ അഴിമതി വരണമെന്നില്ലല്ലോ. അത് വേറെ ഇഷ്ടം പോലെ ഇടത്തട്ടുകാർ ഇഷ്ടം പോലെ ഇല്ലേ, അവരൊക്കെ ആയിരിക്കണം.